ഇന്ത്യയിലെ വീറ്റ് പ്രൊഡക്ഷനെ കുറിച്ച് അല്ലെങ്കിൽ ഗോതമ്പിന്റെ ഉൽപാദനത്തെക്കുറിച്ചും അതിന്റെ എക്സ്പോർട്ടിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ ഹിന്ദു ന്യൂസ് പേപ്പറിൽ വരുന്നുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ ഒരു ഡിസ്കഷനിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയാണ്. ചൈന കഴിഞ്ഞാൽ സെക്കൻഡ് ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ വീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഗോതമ്പ് പ്രൊഡ്യൂസ് ചെയ്യുന്ന രാജ്യമായിട്ടുള്ള ചൈന കഴിഞ്ഞാൽ സെക്കൻഡ് നമ്മുടെ രാജ്യമാണുള്ളത്. ഈവൻ നമ്മുടെ രാജ്യത്തിൻ്റെ അകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ചും ഉത്തർപ്രദേശിലെ ഏറ്റവും കൂടുതൽ വീറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്, അതിനുശേഷം മധ്യപ്രദേശ്, അതിനുശേഷം പഞ്ചാബ്, ഹരിയാന പ്രദേശങ്ങളിലൊക്കെയാണ് കൂടുതൽ ഗോതമ്പ് പ്രൊഡ്യൂസ് ചെയ്യുന്നതായിട്ടുള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും ഗോതമ്പ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, ബീഹാർ, ഗുജറാത്ത്, ഈ ഒരു പ്രദേശങ്ങളിലാണ് പ്രധാനമായിട്ടും ഗോതമ്പിൻ്റെ ഉൽപാദനമുള്ളതെന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഗോതമ്പ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണെന്ന് കൂടി ഓർത്തു വയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം നമ്മുടെ രാജ്യം ഗോതമ്പിൻ്റെ പ്രൊഡക്ഷനിൽ, വീറ്റിൻ്റെ പ്രൊഡക്ഷനിൽ ഏറ്റവും കൂടുതൽ സെക്കൻഡ് ഹയസ്റ്റ് ആണെങ്കിൽ പോലും നമ്മുടെ രാജ്യത്തിൻ്റെ വീറ്റിൻ്റെ കൺസംഷനും അതുപോലെ തന്നെ വളരെയധികം കൂടുതലാണ് എന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മുടെ രാജ്യത്ത് വീറ്റിൻ്റെ കൺസംഷൻ, അതായത് വീറ്റിൻ്റെ ഉപയോഗം, ഗോതമ്പിൻ്റെ ഉപയോഗവും വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന വീറ്റിൻ്റെ മിക്കവാറും ഭാഗങ്ങൾ നമ്മൾ തന്നെ കൺസ്യൂം ചെയ്യാറാണ്, നമ്മുടെ രാജ്യത്ത് തന്നെ നമ്മൾ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കാറാണ് പതിവ്. അപ്പോൾ നമ്മൾ ഇനി എക്സ്പോർട്ട്, കയറ്റുമതി നോക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വീറ്റ് എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യയാണെന്ന് കാണാൻ വേണ്ടി പറ്റും. ഏകദേശം 37.3 മില്യൺ ടൺ ഈ ഒരു വീറ്റ് എക്സ്പോർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ അമേരിക്ക, കാനഡ, ഫ്രാൻസ്, അത് കഴിഞ്ഞാൽ ഉക്രൈൻ ആണെന്ന് കാണാൻ വേണ്ടി പറ്റും. പക്ഷേ ഇപ്പോൾ ലോകത്തെ ഒരു പ്രത്യേക സാഹചര്യം വന്നിരിക്കുകയാണ്. എന്താണ്? റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധമാണ്. അപ്പോൾ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം വരികയും റഷ്യക്കെതിരെയുള്ള വലിയ സാമ്പത്തിക നിയന്ത്രണങ്ങൾ വരികയൊക്കെ ചെയ്തപ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വീറ്റ് കയറ്റുമതി ചെയ്യുന്ന രാജ്യവും ഈ ഒരു 4-ാമത് അല്ലെങ്കിൽ 5-ാമതുള്ള രാജ്യവും അവരുടെ വീറ്റ് എക്സ്പോർട്ട് നിർത്തിവെക്കുകയാണ്. സ്വാഭാവികമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റും ലോകത്ത് വീറ്റിൻ്റെ ലഭ്യതയിൽ ഒരു കുറവുണ്ടാകും എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ട് വീറ്റിൻ്റെ ലഭ്യതയിൽ ഇങ്ങനെ ഒരു കുറവുണ്ടായ സമയത്ത് ആ കുറവ് നികത്തുന്നതിന് വേണ്ടിയിട്ട് മറ്റ് രാജ്യങ്ങളെ, അതായത് വീറ്റ് ലഭ്യമായിട്ടുള്ള, ഗോതമ്പ് ലഭ്യമായിട്ടുള്ള മറ്റ് രാജ്യങ്ങളെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റഷ്യ ഉക്രൈൻ ക്രൈസിസിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചത് ഒന്ന്, വീറ്റിൻ്റെ ഗ്ലോബൽ സപ്ലൈ കുറഞ്ഞു എന്നുള്ളതാണ്. ലോകത്ത് മൊത്തത്തിൽ വീറ്റിൻ്റെ ലഭ്യതയിൽ കുറവുണ്ടായി എന്നുള്ളതാണ്. ഇത് സ്വാഭാവികമായിട്ടും വീറ്റിൻ്റെ ഡിമാൻഡ് വർദ്ധിക്കുന്നതിന്, വീറ്റിൻ്റെ ആവശ്യകത വർദ്ധിക്കുന്നതിനും സ്വാഭാവികമായിട്ട് പ്രൈസ് വർദ്ധിക്കുന്നതിനും കാരണമായിട്ടുണ്ട്. ഇത് നമ്മുടെ രാജ്യത്തിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിനകത്തും ഓൾറെഡി ഇൻഫ്ലേഷൻ ഇങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കുകയാണ്, ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. 7% ഒക്കെ കഴിഞ്ഞു റീറ്റെയിൽ ഇൻഫ്ലേഷൻ. സ്വാഭാവികമായിട്ട് നമ്മുടെ രാജ്യത്തും ഭക്ഷ്യ സാധനങ്ങൾക്കൊക്കെ വില വർദ്ധിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇത്തരത്തിലുള്ള റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് അന്താരാഷ്ട്ര മാർക്കറ്റിലെ വീറ്റിൻ്റെ ഡിമാൻഡ് വർദ്ധിക്കുകയും അതിൻ്റെ വില വർദ്ധിക്കുകയും ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് കൂടുതൽ വീറ്റ് നമ്മുടെ രാജ്യത്ത് നിന്ന് എക്സ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് കൂടുതൽ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ്സ് അല്ലെങ്കിൽ വിദേശ നാണ്യം നമ്മുടെ രാജ്യത്തിന് കിട്ടും. കച്ചവടക്കാർക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ ട്രേഡ് ചെയ്യുന്നവർക്ക് നല്ല ലാഭം കിട്ടും എന്നുള്ളതൊരു സത്യമാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം ഒരു സാഹചര്യത്തിൽ രാജ്യത്തിൻ്റെ അകത്തിൽ നിന്നും കൂടുതൽ വീറ്റിനെ എക്സ്പോർട്ട് ചെയ്യാനുള്ള ഒരു ടെംപ്റ്റേഷൻ, ഒരു ടെൻഡൻസി ഉണ്ടാകാനുള്ള സാധ്യതയാണ്. അപ്പോൾ ഇത് ഇങ്ങനെയൊരു എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ആഭ്യന്തര മാർക്കറ്റിൽ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നമുക്ക് എന്ത് ചെയ്യും, വീറ്റിൻ്റെ സപ്ലൈ കുറയാനുള്ള സാധ്യതയുണ്ട് അല്ലേ. ഉൽപ്പാദിപ്പിക്കുന്നതിൽ കുറേയൊക്കെ എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് വീറ്റിൻ്റെ സപ്ലൈ കുറയാനുള്ള ഒരു സ്വാഭാവികമുണ്ട്. ഇത് നമ്മുടെ രാജ്യത്തെ ഇൻഫ്ലേഷനെ കൂടുതൽ കൂടുതൽ രൂക്ഷമാക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യം മുന്നിൽ കണ്ടിട്ട് നമ്മുടെ ഗവൺമെൻറ് എന്ത് ചെയ്തു, വീറ്റിൻ്റെ എക്സ്പോർട്ടിനെ, അതായത് ഗോതമ്പിൻ്റെ എക്സ്പോർട്ടിനെ എന്ത് ചെയ്തു, ബാൻ ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്തിനകത്ത് വീറ്റിൻ്റെ എക്സ്പോർട്ട്, ഗോതമ്പിൻ്റെ കയറ്റുമതിയെ ബാൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഓൾറെഡി എഗ്രിമെൻ്റ് ഒക്കെ വെച്ച കമ്പനികളുണ്ടാവാം, അല്ലെങ്കിൽ ഓൾറെഡി നമ്മുടെ രാജ്യത്തിൽ നിന്നും വീറ്റിൻ്റെ ലഭ്യത ഉറപ്പുവരുത്തിയുള്ള, അതായത് ഓൾറെഡി പൈസയൊക്കെ കൊടുത്ത്, അഡ്വാൻസൊക്കെ കൊടുത്ത് സെറ്റാക്കി വെച്ചിരിക്കുന്ന രാജ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം രാജ്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷനിൽ നിന്നൊക്കെ ഈ ഒരു സ്റ്റെപ്പ് പിൻവലിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിമാൻഡ് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് അവർക്ക് ഇന്ത്യയിൽ നിന്നും വീറ്റ്, ഗോതമ്പ് കിട്ടും എന്ന്, അല്ലെങ്കിൽ നിശ്ചിത നിരക്കിൽ ഗോതമ്പ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുമ്പോഴാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ ഒരു ബാനുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇന്ത്യ ഗവൺമെൻറ് ബാൻ വെക്കാനുള്ള കാരണം എന്താ, നമ്മുടെ രാജ്യത്ത് നിന്ന് കൂടുതൽ ഗോതമ്പിനെ എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്ത് ഇത് ഗോതമ്പിൻ്റെ ഒരു ഷോർട്ടേജിന് കാരണമാവുകയും ഇത് സ്വാഭാവികമായിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ അകത്ത് വില വർധനവ് അല്ലെങ്കിൽ ഇൻഫ്ലേഷന് കാരണമാകുകയും ചെയ്യും എന്നുള്ള ഒരു അനുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഈ ഒരു ബാനിനെതിരെ ഒരു ഗ്ലോബൽ ലെവലിൽ ലോക രാജ്യങ്ങളുടെ ഇടയിൽ തന്നെ ഒരു ക്രൈസിസ്, ഒരു ക്രിട്ടിസിസം വരികയും സ്വാഭാവികമായിട്ട് ഇന്ത്യ ഗവൺമെൻറ്
കുറച്ച് റിലാക്സേഷൻസ് കൊടുക്കേണ്ടതായിട്ട് വന്നു. ഓൾറെഡി കമ്മിറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓൾറെഡി ലെറ്റർ ഓഫ് ക്രെഡിറ്റ് ഒക്കെ കൊടുത്തുള്ളവർക്ക് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് റിലാക്സേഷൻ കൊണ്ടുവരികയും ചെയ്തു. അപ്പം നമ്മൾ ഓർത്ത് വെക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഓൾറെഡി നമ്മുടെ രാജ്യം ഒരു ഗ്ലോബൽ ഒരു ഇൻഫ്ലേഷൻ സാഹചര്യത്തിലൂടെ കടന്നു പോകണം. പാരലി ലോകത്ത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ, യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് സാധനങ്ങളുടെ എല്ലാം വില കൂടി എന്നുള്ളത് ഒരു സത്യമാണ്. റഷ്യയിൽ നിന്നും ഉക്രൈനിൽ നിന്നൊക്കെ കയറ്റുമതി ചെയ്യുന്ന അല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് ഉക്രൈനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകളുടെ ഒക്കെ വില വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ രാജ്യം ഇത്തരത്തിലുള്ള ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ ഡൊമസ്റ്റിക് ഡിമാൻഡ്, രാജ്യത്തിൻ്റെ അകത്തുള്ള ആവശ്യകത മീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റെപ്പ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനെതിരെ ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയിൽ നിന്നും വലിയ പ്രതിഷേധമായിരിക്കുകയും ഗവൺമെൻറ് റിലാക്സേഷൻ ചെയ്യേണ്ടതായിട്ടും വന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഗ്ലോബലൈസ്ഡ് ആയതുകൊണ്ടുള്ള ഒരു ഇഷ്യൂ ആണ്. ഗ്ലോബലൈസ്ഡ് ആയതുകൊണ്ട് എല്ലാ രാജ്യങ്ങളും അല്ലെ എല്ലാ ലോക രാജ്യങ്ങളും തമ്മിൽ പരസ്പരം കണക്ട് ചെയ്തിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് തന്നെ ഒരു ലോകത്ത് ഒരു ഇൻസിഡൻറ്റ് നടക്കുമ്പോൾ തന്നെ അത് സ്വാഭാവികമായിട്ട് എല്ലാ രാജ്യങ്ങളെയും ബാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീറ്റിൻ്റെ എക്സ്പോർട്ടിന് വീറ്റിൻ്റെ ഡിമാൻഡ് വർദ്ധിക്കുകയും സ്വാഭാവികമായിട്ട് കൂടുതൽ എക്സ്പോർട്ട് ചെയ്യാനുള്ള ഒരു ടെംപ്റ്റേഷൻ വരികയും അത് നമ്മുടെ രാജ്യത്ത് ഒരു ഷോർട്ടേജ് ഉണ്ടാക്കാനുള്ള സാധ്യതയും കണ്ടാണ് ഗവൺമെൻറ് ഇത്തരത്തിലുള്ളൊരു സ്റ്റെപ്പ് എടുത്തത് എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്.